ഡോക്ടർ ഇ കെ ജാനകി അമ്മാളിന്റെ ഗവേഷണ കാലഘട്ടത്തിലും അതുപോലെ പിന്നീട് ഇന്ത്യയിൽ വന്നിട്ടുള്ള ഒരു പ്രവർത്തന രംഗത്തും അവര് എടുത്തിട്ടുള്ള സ്ത്രീപക്ഷപരമായിട്ടുള്ള നിലപാടുകൾ പ്രവർത്തനങ്ങൾ ഒന്ന് പറയാൻ പറ്റുമോ? ആ സമയത്ത് ഇവര് നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷന് തൊട്ട് മുന്നേയുള്ള ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു ഒരു ലേഡി ആയിരുന്നു ആദ്യം അതിൽ അംഗമായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ അവരൊരു വിദേശിയായ ഒരു വനിതയായിരുന്നു, അവർ വിദേശത്തേക്ക് പോയി. അപ്പൊ അതിന് പകരമായിട്ട് ജാനകി അമ്മാളെയാണ് അപ്പോയിന്റ് ചെയ്ത് ആ കമ്മിറ്റി. അപ്പോ ഇതിന്റെ ചർച്ചാ സമയത്ത് ജാനകി അമ്മാള് സ്ത്രീകൾക്ക് വേണ്ടി വളരെയധികം വാദിക്കുന്നുണ്ട്. ഒന്നാമത് പണ്ടെങ്ങനെയെന്ന് വെച്ചാൽ ഒരു ജോലിക്ക് കയറി കഴിഞ്ഞ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ ജോലിയിൽ നിന്ന് അങ്ങ് പുറത്താക്കുമായിരുന്നു. അപ്പൊ അതിനെതിരെ ജാനകി അമ്മാള് വാദിച്ചു, അത് അത് പറ്റില്ല. പിന്നെ വേറൊന്ന് അപ്പോയിന്റ്മെന്റ് സമയത്തുള്ള ഈ കമ്മ്യൂണാലിസം എന്ന് പറയുന്ന ജാതി അടിസ്ഥാനത്തില് ഇന്ന ജാതിക്കാർക്ക് ഇത്ര ശ്രമം, ഇന്ന ജാതിക്ക് അങ്ങനെ അങ്ങനെയുള്ള ഒരു വേർതിരിവ് ഒരിക്കലും പാടില്ല എന്ന് ജാനകി അമ്മാള് വളരെ ശക്തമായിട്ട് വാദിച്ചിരുന്നു. ഇപ്പൊ ടീച്ചറിന്റെ ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 68 റിസർച്ച് ആർട്ടിക്കിളുകൾ ഇവര് പല സമയത്തായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള റിസർച്ച് ആർട്ടിക്കിളുകളുടെ സമ്മറി ഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് ഏറ്റവും രസകരമായിട്ടും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും തോന്നിയ ഒന്നായിരുന്നു ഇത്രയും പേപ്പേഴ്സിന്റെ സമ്മറി കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അത് എത്രമാത്രം ശ്രമകരമായിട്ടുള്ള ദൗത്യമായിരുന്നു. എന്നോട് പലരും പറഞ്ഞു, ഞാൻ ഇന്ന് ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്, പല മീറ്റിങ്ങുകൾ ഇങ്ങനെയുള്ള എന്താണ് ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സൊസൈറ്റി, ബൊട്ടാണിക്കൽ സൊസൈറ്റികള്, പിന്നെ ആ വിദേശത്ത് നമ്മുടെ ഇവിടെയുള്ള ഇതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ ഞാൻ തരിക ചെയ്തത്. അങ്ങനെ കൊറേ റിപ്പോർട്ടുകൾ, അതുപോലെ സയൻസ് കോൺഗ്രസ് റിപ്പോർട്ടുകൾ, എനിക്ക് പലതും എനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്. അപ്പൊ ഒരുപാട് ബുക്കുകൾ ഇങ്ങനെ വായിച്ചു വായിച്ചു പോകുമ്പോ ഇടയ്ക്ക് നമുക്ക് ഈ ജാനകി അമ്മാളിന്റെയും കൂടി നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ കിട്ടും. അപ്പൊ നെറ്റ് ആയാലും കൊറേ നെറ്റിൽ നിന്ന് നമ്മൾ ഈ ബുക്കുകൾ നെറ്റിൽ കൂടി ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ലൈബ്രറികൾ ആർക്കൈവ്സിൽ നിന്നൊക്കെ പോകുമ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ മെയിൽ അയച്ചു, പല കോളേജുകൾ പല സ്ഥാപനങ്ങളിലേക്ക് ഞാൻ മെയിൽ അയച്ചപ്പോ അവിടെ നിന്നൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ അവർ അയച്ചു തന്നു. അപ്പൊ അതൊക്കെ വായിച്ചിട്ട് പിന്നെ അതിന്റെ ബ്രീഫിംഗ് ചെയ്തു. 2018 ആദ്യമായിട്ടൊരു പുസ്തകം എഴുതുന്നത് അല്ലെ, കുട്ടികൾക്കായിട്ടുള്ള ഹരിത സസ്യങ്ങളുടെ കൂട്ടുകാരി എന്നൊരു പുസ്തകം. പിന്നെ 2019 ഇന്ത്യയിലെ ആദ്യ സസ്യ ശാസ്ത്രജ്ഞ എന്നുള്ള ഒരു മലയാളത്തിലുള്ള പുസ്തകം. പിന്നെ 2022 ഡോക്ടർ ഇ കെ ജാനകി അമ്മ ലൈഫ് ആൻഡ് സയന്റിഫിക് കോൺട്രിബ്യൂഷൻസ് എന്നുള്ള ഇംഗ്ലീഷിലുള്ള പുസ്തകം. ഇങ്ങനെ മൂന്ന് പുസ്തകങ്ങള് ഒരുപാട് കാലത്തെ സമയം ഒരുപാട് സമയമെടുത്ത് ഗവേഷണം ചെയ്തിട്ടാണ് ഈ മൂന്ന് പുസ്തകങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് ഒരുപാട് നമ്മളുടേതായിട്ടുള്ള ഒരു അധ്വാനം, തീർച്ചയായിട്ടും നമ്മളുടെ ഒരു മോട്ടിവേഷൻ, അതുപോലെ തന്നെ മറ്റ് ആരൊക്കെയാണ് വ്യക്തികളോ മറ്റ് സംഘടനകളോ ഇതില് പ്രോത്സാഹനമായിട്ട് കൂടെ നിന്ന്? ഒരുപാട് പേരെനിക്ക് സഹായം ചെയ്തു. ഞാൻ ആരോടെല്ലാം സഹായം ചോദിച്ചോ വ്യക്തികളായിട്ട്, ഇപ്പോ ജാനകി അമ്മാളുടെ തന്നെ ഒരു പിന്നെ സഹോദരന്റെ മകളുണ്ടായിരുന്നു, ഉമ്മേടത്തി ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ കുടുംബ ബന്ധു മദ്രാസിലായിരുന്നു. ഉമ്മേടത്തിയോടെ 2-3 ദിവസം ഞാൻ പോയി താമസിച്ചു. ജാനകി അമ്മാളുമായിട്ട് ഏറ്റവും അടുത്ത് പെരുമാറിയിരുന്ന ആളെന്ന് പറയുന്നത് ഉമ്മേടത്തിയായിരുന്നു. പിന്നെ തലശ്ശേരി തന്നെ ഈ ജാനകി അമ്മാളുടെ ചില കുറച്ചകന്ന ആയാലും ബന്ധുക്കളും അതുപോലെ പരിചയക്കാരും ഉണ്ട്. പക്ഷെ അവരൊന്നും അവരുടെ പേര് വെളിപ്പെടുത്താനോ ഒന്നും അവരാഗ്രഹിക്കാത്ത ചില സ്ത്രീകളാണ്. അപ്പൊ എന്റെ ആദ്യത്തെ ബുക്കിൽ ഞാൻ ഡോക്ടർ ഇ കെ ജാനകി അമ്മാൾ എന്നുള്ള പേരാണ് ആദ്യം പഠിച്ചപ്പോ എനിക്ക് കിട്ടിയത്. പിന്നെ പിന്നെ ആയപ്പോഴാണ് അച്ഛന്റെ ഡയറി കുറിപ്പ് കിട്ടിയപ്പോഴാണ് ജാനി എന്നൊരു പേര് ജാനകി അമ്മാളിനുണ്ട് എന്നുള്ള മനസ്സിലായി. ആദ്യം എഴുതുമ്പോ നാച്ചി എന്നൊരു പേര്, അതായത് ജാനകി അമ്മാളിന്റെ അനന്തര തലമുറക്കാരെല്ലാം വിളിച്ചവരാണ് നാച്ചിയമ്മ, അവരെല്ലാരും വിളിക്കുന്നത് നാച്ചിയമ്മ എന്നാണ്. പക്ഷേ ഈ ജാനി എന്നുള്ള പേര് മലയാളം ബുക്ക് എഴുതുന്ന സമയത്താണ് ജാനി എന്നൊരു പേര് കിട്ടുന്നത്. അത് ഈ ഡയറി കുറിപ്പുകൾ വായിച്ച ശേഷമാണ് എനിക്ക് ജാനി എന്നൊരു പേരുണ്ടായിരുന്നു ജാനകി അമ്മാളിന്. പിന്നെ അതും കഴിഞ്ഞ് പിന്നെ ഈ നാട്ടിലൊക്കെ പോയി കുറെ പേരുമായിട്ടൊക്കെ പിന്നെ വർത്തമാനം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഈ ജാനകി അമ്മാളിനെ എല്ലാവരും വിളിച്ചിരുന്നത് ജാനിയമ്മ എന്നായിരുന്നു നാട്ടുകാര്. പിന്നെ ജാനകി അമ്മാളുടെ സ്റ്റുഡൻസ് എന്നെ ഏറ്റവും സഹായിച്ചിട്ടുണ്ട്. ജാനകി അമ്മാളിന്റെ മദ്രാസിലായിരിക്കുന്ന സമയത്ത് ജാനകി അമ്മാളിന്റെ 4 ഗവേഷണ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു, അതിൽ ഒരാൾ മരിച്ചു. അപ്പോൾ അവര് പിന്നെ ഷുഗർ കെയിൻ ബ്രീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായിരുന്ന ഡോക്ടർ ശ്രീനിവാസൻ, അദ്ദേഹം ഇപ്പൊ മരിച്ചുപോയി. അദ്ദേഹം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ജാനകി അമ്മാളുടെ കുടുംബം, അതായത് 2 നൂറ്റാണ്ടിലെ തിയാ ഹിസ്റ്ററി മുഴുവൻ എഴുതിയ പ്രേംനാഥ് മുർക്കോത്ത് എന്ന് പറയുന്നത്, അപ്പൊ ആ പ്രേമേട്ടൻ ആണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം എനിക്ക് ഈ ജാനകി അമ്മാളിന്റെ കുടുംബത്തെ കുറിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത് ഈ പ്രേമേട്ടനാണ്. ഡോക്ടർ ഇ കെ ജാനകി അമ്മാൾ ലൈഫ് ആൻഡ് സയന്റിഫിക് കോൺട്രിബ്യൂഷൻസ് എന്ന ഒരു ബുക്കിനെ ജാനകി അമ്മാളിനെ കുറിച്ചുള്ള മറ്റു പുസ്തകങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന എന്താണ്? അതിന്റെ കോൺട്രിബ്യൂഷൻ തന്നെയായിരിക്കും. ഇതിന്റെ തുടക്കം മുതലേ സാധാരണ ഒരു ലൈഫ്
എഴുതി പോകുമ്പോൾ നമ്മൾ അയാൾ ജനിച്ചു അങ്ങനെയുള്ള, പക്ഷെ ഇത് തുടക്കം മുതലേ ഓരോ കാലത്തിലും അവർ ഏത് കോൺട്രിബ്യൂഷനാണ് ചെയ്തത് അങ്ങനെ അത് ആ കോൺട്രിബ്യൂഷന് കൂടിയാണ് ഇത് പോകുന്നത്. അപ്പോൾ ഒരു എനിക്ക് തോന്നിയത് സസ്യശാസ്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടും ഇല്ലെങ്കിൽ അതിൽ ഗവേഷണം ചെയ്യുന്നവർക്കും എല്ലാം തീർച്ചയായിട്ടും ഇതൊരു ഉപകാരമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കേരളത്തിൽ നിന്നുള്ള സയൻസിലെ ആദ്യ PhD, അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള ബോട്ടണിയിലെ ആദ്യ വനിതാ PhD ആണ്, അതുപോലെ സൈറ്റോജെനറ്റിക്സിലെ വേൾഡിലെ തന്നെ ഒരു പയനീർ, ഒരു മാർഗദർശിയായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞയായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു അതുപോലെ കാർഷിക രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ ഇന്ത്യ ഈ ഒരു ദാരിദ്ര്യവും അല്ലെങ്കിൽ ആ ഒരു പട്ടിണിയും അനുഭവിച്ച ഒരു സമയത്ത് ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയ, രാഷ്ട്രീയപരമായിട്ട് ഇടപെടലുകൾ നടത്തിയ ഒരു സസ്യശാസ്ത്രജ്ഞയാണ്. അതുപോലെ പത്മശ്രീ ജേതാവാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിലവിൽ മിനിസ്റ്റർ ഓഫ് എൻവയോൺമെന്റ് ആൻഡ് ഫോറസ്റ്റ് ഇവരുടെ പേരിൽ, ഡോക്ടർ ഇ കെ ജാനകിയമ്മാളിന്റെ പേരിൽ 4 അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. അത് പ്ലാന്റ് ടാക്സോണമി, അനിമൽ ടാക്സോണമി, അങ്ങനെ വിവിധ തരത്തിൽ 4 അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോൺ ഇൻസ് ഹോർട്ടിക്കൾച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡോക്ടർ ഇ കെ ജാനകിയമ്മാളിന്റെ പേരിൽ ഒരു PhD ഫെലോഷിപ്പും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമായിട്ടുള്ള ഒരു തലശ്ശേരിയിൽ നിന്നുള്ള ഒരു ഈഴവ കുടുംബത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവരുടെ പേരിൽ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ശ്രമങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യുന്ന ശ്രമങ്ങൾ മതിയായ രീതിയിലുണ്ടോ, അതോ എന്താണ് ഇനി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ കൊടുക്കാനായിട്ട്? ഇപ്പോൾ കുറേ സിലബസിലൊക്കെ ഗവൺമെന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചിലരോട് ഇ കെ ജാനകിയമ്മ ആരാന്നറിയാന്ന് വെച്ചാൽ അറിയാത്തവരുണ്ട്. ഇന്നത്തെ പെൺകുട്ടികൾക്കൊക്കെ വളരെ മാതൃകയായ ഒരു വനിതയാണ് ഗവേഷണ രംഗത്ത്. അപ്പോൾ ഇവരുടെ ജീവിതം നമ്മൾ പ്രമുഖ ശാസ്ത്രജ്ഞങ്ങളെ അറിയാൻ ശ്രമിച്ചതുപോലെ തന്നെ നമ്മുടെ ശാസ്ത്രജ്ഞയും, നമ്മുടെ കേരളത്തിലെ ഒരു ശാസ്ത്രജ്ഞയെ കേരളീയരെങ്കിലും എല്ലാവരും അറിയാൻ തക്ക രീതിയിലുള്ള വിപുലമായ ഏതെങ്കിലും ഒരു പദ്ധതി ഉണ്ടാക്കണം. ഇവർ ചെയ്ത കാര്യങ്ങൾ എല്ലാവരിലും എത്തണം. ഒരു പക്ഷേ ടീച്ചറിന്റെ ഒരു സൈഡിൽ നിന്ന് ഒരു സ്റ്റേറ്റിന് ഇവരുടെ ഒരു ആദരവിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് പദ്ധതി, അതായത് ഇപ്പോൾ ഒരു പക്ഷേ ഒരു ഗാർഡനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ ഇവരുടെ ഒരു പേരിൽ അല്ലെങ്കിൽ ഇവരുടെ ഒരു ആദരവിന് വേണ്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം ഒരു പക്ഷേ വൈൽഡ് ആയിട്ട് ആയിരിക്കാം എങ്കിൽ മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട്. അവരുടെ പേരിൽ ഒരു മ്യൂസിയം ഉണ്ടാക്കുക, സ്ഥാപനങ്ങളോട് അനുബന്ധിച്ചിട്ടൊക്കെ ജാനകിയമ്മാളുടെ ശില്പം ഉണ്ടാക്കാം. പിന്നെ പുസ്തകങ്ങളിലൊക്കെ ഒരു ചെറിയൊരു പാരഗ്രാഫെങ്കിലും കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ തലം മുതൽ നമ്മുടേതായ ഒരു ശാസ്ത്രജ്ഞ. ഇപ്പം അത് പലതിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ യൂണിവേഴ്സിറ്റിയിലോ അങ്ങനെ എവിടെയൊക്കെയോ കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ആ രീതിയിൽ ജാനകിയമ്മാളിന് കുറച്ചും കൂടെ പ്രാധാന്യം കൊടുത്താൽ വളരെ നന്നായിരിക്കും. ലോകമെമ്പാടും അറിയുന്ന, ലോകം ആദരവോടുകൂടി പരിഗണിച്ച ഡോക്ടർ ഇ കെ ജാനകിയമ്മാൾ, ഏറ്റവും സവിശേഷതയായിട്ട് തോന്നുന്ന ഒരു വസ്തുത 1920 മുതൽ ഒരുപക്ഷെ 1980 വരെ, അവർ മരിക്കുന്നതിന് കുറച്ച് മുൻപ് വരെ വളരെ സജീവമായിട്ട് ത്രൂ ഔട്ട് ദെയർ ലൈഫ്, അവരുടെ ജീവിതകാലം മുഴുവനും സ്വാശ്രയായിട്ട്, സ്വതന്ത്രയായിട്ട്, വിവാഹം പോലും കഴിക്കാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിച്ച ഒരു സ്ത്രീയാണ്. അപ്പം അത് തന്നെ ഏതൊരു റിസർച്ചർക്കും അല്ലെങ്കിൽ ഏതൊരു സ്ത്രീക്കും വളരെ പ്രചോദനകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. അത്രയും ധൈര്യത്തോടുകൂടി വിവിധ രാജ്യങ്ങളിൽ അത്രയും വലിയ കോൺട്രിബ്യൂഷൻസ് ചെയ്ത ഒരു വ്യക്തിയാണെന്നുള്ളൊരു വസ്തുത. അപ്പോൾ ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിത്വം നമ്മളുടെ നാട്ടിൽ നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഓർക്കേണ്ട ഒന്ന് തന്നെയാണ്. അതോ വിദേശത്ത് പോയിട്ട് അവരെ വിദേശത്തും എല്ലാവരും ധരിച്ചിട്ട് നമ്മുടെ സാരി തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു ഇന്ത്യൻ എന്നുള്ള ഒരു ഇത് അവരൊരിക്കലും, സാധാരണ വേറെ രാജ്യത്തേക്ക് പോകുമ്പോൾ അവരുടെ അനുസരിച്ചുള്ള ഡ്രസ്സിങ്സ് എല്ലാം മാറി എല്ലാവരും. പക്ഷെ ജാനകിയമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ ഫോട്ടോസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ആ ഇന്ത്യൻ രീതിയിൽ സാരി ഉടുത്ത്. അന്നത്തെ കാലം ഞങ്ങളുടെ ചെറുപ്പത്തിലും അങ്ങനെ തന്നെ സാരി അധികം പേര് ഇങ്ങനെ ചൂട് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പൊ അതേപോലെയാണ് ജാനകിയമ്മൾ അന്നത്തെ കാലത്ത് സാരിയൊക്കെ ചൂടി ആ ഒരു ഇന്ത്യൻ പെൺകുട്ടി, നമ്മുടെ ഒരു കേരളീയ പെൺകുട്ടി എന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് എല്ലാ കാലത്തും അവിടെയും ചെല്ലുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വളരെ ഒരിക്കലും വിസ്മരിക്കരുതാത്ത ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെയാണ് ഡോക്ടർ ഇ കെ ജാനകി. ജാനകിയമ്മളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒന്നും ഇങ്ങനെ സ്വയം അങ്ങോട്ട് എൻ്റെ പേര് അതിൽ വരണം, ഇല്ലെങ്കിൽ ഞാൻ വലിയ ആൾ, അങ്ങനെയുള്ള ഒരു ഒരു സെൽഫോ അല്ലെങ്കിൽ ഒരു ഇഗോ ഒന്നും ഇല്ലാത്ത ഒരാളായി. അന്ന് ഒരുപാട് പേര് അവരെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യാൻ വന്ന അവർ പറയും ഞാനില്ല ഞാനില്ല എന്ന് പറയും, അങ്ങനെ പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ജാനകിയമ്മളെ ആരും അറിയപ്പെടാതെ പോയത്. ഒരു ഫോട്ടോ എടുക്കാൻ ഒരു ഗ്രൂപ്പ് ചെന്നാൽ പോലും പലപ്പോഴും ഒരു ഒഴിഞ്ഞു മാറും. അപ്പൊ ഞാൻ ഇന്നാളൊരു ദിവസം നോക്കി, ഇതുപോലെ നെഹ്റു ഒക്കെ ഉൾപ്പെട്ട ഒരു സയൻസ് കോൺഗ്രസ് മീറ്റിംഗിന്റെ ഒരു ഫോട്ടോ ഇങ്ങനെ നോക്കി, അതിൽ ജാനകിയമ്മള നോക്കുമ്പോ കാണുന്നില്ല. ശരിക്കും ജാനകിയമ്മള അതിന്റെ ഏറ്റവും ഫ്രണ്ടിൽ വരേണ്ടതാണ് അവരോടൊപ്പം. പക്ഷെ അങ്ങനെയുള്ള
ഘട്ടങ്ങളിലെല്ലാം ജാനകി അമ്മ മാറി നിൽക്കുക ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നി ഇനിയെങ്കിലും ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനവും അതുപോലെ തന്നെ രാജ്യവും ഡോക്ടർ ഇ കെ ജാനകി അമ്മാളിന് ഒരു പയനീർ എന്ന നിലയിൽ, ഒരു മാർഗദർശി എന്നുള്ള നിലയിൽ എല്ലാ ബഹുമാനവും ആദരവും കൊടുക്കാൻ ഇടവരട്ടെ. അതിനായിട്ട് ടീച്ചറുടെ ഈ ഒരു ബുക്ക് ഇടവരുത്തട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്. അപ്പൊ ഒരുപാട് നന്ദി, താങ്ക് യു, നമസ്കാരം.